ഞാൻ ആരാ അമ്മേ? പറ, ഈ വീട്ടില് ഞാൻ ആരാ? എന്റെ സ്ഥാനം എന്താ? എനിക്കിപ്പൊ അതറിയണം. എന്താ അബി, എന്താ നിന്റെ പ്രശ്നം? നീ എന്തിനാ കട്ടുറുമ്പ് കടിച്ചതുപോലെ ഇങ്ങനെ പിടിവിട്ട് നടക്കുന്നത്? ഇന്നലെ വന്ന് കയറി ആ പെണ്ണിന്റെ മുന്നിൽ വെച്ചാ അമ്മയുടെ മോൻ എന്നെ അപമാനിച്ചത്. ആദർശോ? അവനല്ലാതെ അമ്മയ്ക്ക് വേറെ മോനൊന്നും ഇല്ലല്ലോ. അവനെന്തു പറഞ്ഞു? മീരയുടെ അമ്പലത്തിൽ പോയപ്പോ എന്നെ കൂടി ഒന്ന് വിളിക്കാമായിരുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചു. അതിനവൻ എന്നെ എന്തൊക്കെയാ പറഞ്ഞ് കളിയാക്കിയെന്ന് അറിയാമോ? അതും അവളുടെ മുമ്പിൽ വെച്ച്. അവൻ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ നീ ആ രീതിയിൽ മീരയോട് സംസാരിച്ചിട്ടുണ്ടാവും. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അവൻ എന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് കളിയാക്കുകയോ മറ്റു രീതിയിൽ സംസാരിക്കുകയോ ചെയ്യാമോ? മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചോ? നിനക്കെന്താ അബി, വിവരമില്ലേ? മീര അവന്റെ ഭാര്യയാണ്. ഇനി ആദർശിന്റെ എല്ലാ അവകാശങ്ങളും നമ്മളെക്കാൾ കൂടുതൽ മീരയ്ക്കാണ്. വിഘ്നേഷിന് നീയാണോ വലുത് വിസ്മയാണോ? അവൻ നിന്നേക്കാൾ പ്രാധാന്യം വിസ്മയ്ക്ക് കൊടുത്താൽ നീ സമ്മതിക്കൂ? എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? അമ്മ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ മീര ഇന്നലെ കയറി വന്ന പെണ്ണാണ്. അവള് വരുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ എല്ലാവരും കൂടി അവളെ തലയിൽ കയറ്റി വെച്ചിരിക്കുക. അതിന്റെയൊക്കെ ഫലം എന്തായിരിക്കും നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിന്തയുണ്ടോ? ഇവിടെ ആരും ആരെയും തലയെ കയറ്റി വെച്ചിട്ടൊന്നുമില്ല. മീരയും ഓവറായി ഒന്നും ചെയ്യുന്നില്ല. ആ കുട്ടിയുടെ ക്യാരക്ടർ എന്താണോ അതുപോലെ മാത്രമേ പെരുമാറുന്നുള്ളൂ. നീ അതൊന്നും മനസ്സിലാവാതെ ആവശ്യമില്ലാത്തത് എന്തൊക്കെയോ മനസ്സിൽ വെച്ച് ചിന്തിച്ചു കൂട്ടി ഓരോന്നൊക്കെ ചോദിക്കാനും പറയാനും പോയാ ആദർശ് വഴക്ക് പറഞ്ഞെന്നിരിക്കും. എനിക്കിതാ മനസ്സിലാവാത്തത്. ആദർശ് എന്നെ അപമാനിച്ചത് എന്റെ കുറ്റം കൊണ്ടാണെന്നാണ് അമ്മ പറയുന്നത്. വീട്ടിലുള്ളവർ സംസാരിക്കുമ്പോൾ ഫോർമാലിറ്റി ഒന്നും നോക്കേണ്ട കാര്യമില്ല. അടുപ്പമുള്ളവരോടെ നമുക്ക് മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റൂ. അല്ലാത്തവരോട് അങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റില്ല. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുമ്പോൾ അതിൽ ചിലപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാവും. അതിന് വെറുതെ ഈഗോ തോന്നേണ്ട കാര്യമൊന്നുമില്ല. അമ്മ പറഞ്ഞു വരുന്നത് ഞാൻ ഈഗോ ഉള്ളവളും കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്തവളും ആണെന്നാണോ? അതെ, അങ്ങനെ തന്നെയാ ഞാൻ ഉദ്ദേശിച്ചത്. അമ്മേ, മര്യാദയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ ശ്രമിക്കുമ്പോൾ നീ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ നിന്റെ രീതിയിൽ പറഞ്ഞു തരുന്നത് തന്നെയാ നല്ലത്. അമ്മയോട് ഇതൊക്കെ വന്ന് പറയാൻ പോയി എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അബി, നീ വെറുതെ അവൻ പറഞ്ഞത് എന്റെ അടുത്ത് പറഞ്ഞും ഞാൻ പറഞ്ഞത് അവന്റെ അടുത്തും പറഞ്ഞ് മീരയെ വഴക്ക് പറയാനുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കരുത്. അതിവിടെ നടക്കില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നീ ഇടപെടാനും നിൽക്കണ്ട. ആദർശിന്റെ മീരയുടെ വിവാഹം കഴിഞ്ഞതേ ഉള്ളൂ. ഇതവരുടെ വിലപ്പെട്ട സമയാ. അതിനിടയിൽ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കി അവരുടെ സമാധാനം കളയരുത്. ഞാൻ പറയുന്നത് വല്ലതും നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അഭി, ആദർശിന്റെ മീരയുടെ വിവാഹത്തിനോട് നിനക്ക് താല്പര്യമില്ലായിരുന്നു. അതിന്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും അറിഞ്ഞോ അറിയാതെയോ നിന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് മീരയുടെ പ്രവൃത്തിയിലെല്ലാം ചെകഞ്ഞ് അവളുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ നീ ശ്രമിക്കുന്നത്. അത് വേണ്ട. തൽക്കാലം അതങ്ങ് മറക്കുന്ന നിനക്കും നമുക്കും ഈ കുടുംബത്തിനും നല്ലത്. ഞാൻ പറയാൻ വന്നതെല്ലാം കേൾക്കാതെ അമ്മയെ എന്നെ കുറ്റം പറയുക ചെയ്യുന്നത്. നീ പറയാൻ വന്നത് ഞാൻ കേട്ടല്ലോ. ആദർശിന്റെയും മീരയുടെയും കുറ്റമല്ലാതെ വേറെ എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ? ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. പറയണ്ട, അതാ നല്ലത്.